അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വർഗം ലഭിക്കുക എന്നുള്ളത്. സ്വർഗം ലഭിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം, ചെറിയൊരു റിസ്ക് എടുത്താൽ ലഭിക്കാവുന്ന വലിയൊരു കാര്യമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. നമ്മുടെ ക്ലാസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്താണ് വിഷയം? ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ കാര്യത്തിനും ഒരു അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഭാഗമുണ്ട്. എല്ലാ കാര്യത്തിനും സ്വഫുവത്തുണ്ട്. സ്വഫുവത്തു സ്വലാത്തി തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് പറയുന്നത്. നിസ്കാരത്തിൻ്റെ സ്വഫുവത്ത്, അതിൻ്റെ ഏറ്റവും മുഖ്യമായ പ്രധാനമായ സ്ഥലം അത് തക്ബീറത്തുൽ ഇഹ്റാം ആണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനെ ഇമാം ബസ്സാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഉലമാക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാമിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അവന് വലിയ ഫളീലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും, അവന് വലിയ ശ്രേഷ്ഠത അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന്. അതോടൊപ്പം തന്നെ ഒരാൾ ഈ തക്ബീറത്തുൽ ഇഹ്റാമിനെ, അഞ്ച് വഖത്ത് നിസ്കാരത്തിൻ്റെയും തക്ബീറത്തുൽ ഇഹ്റാമിനെ സൂക്ഷിച്ചാൽ, അഥവാ ഇമാമിൻ്റെ തക്ബീറിനോട് കൂടെ അവൻ്റെ തക്ബീർ വരുന്ന രൂപത്തിൽ, ഉടനെ ചെല്ലുന്ന രൂപത്തിൽ ആണ് തക്ബീർ ചൊല്ലുന്നതെങ്കിൽ, അത് കൃത്യമായ തുടരെയുള്ള 40 ദിവസം ഒരാൾ സൂക്ഷിക്കുകയാണെങ്കിൽ അയാൾക്ക് ബറാഅത്തു മിനൻ നാറും ബറാഅത്തു മിനൻ നിഫാഖുമുണ്ട്, നരകത്തിൽ നിന്നുള്ള മോചനം അയാൾക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ നിഫാഖിൽ നിന്ന്, കാപട്യത്തിൽ നിന്നുള്ള മോചനവും അയാൾക്ക് അള്ളാഹു ഉറപ്പ് നൽകിയിട്ടുണ്ട്. നരകത്തിൽ നിന്നുള്ള മോചനം ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാരം അയാൾക്ക് സ്വർഗം ഉറപ്പായിരിക്കുന്നു, സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് റെഡിയാണ് എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകൾ, കൂടുതലും പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ തന്നെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അഞ്ച് വഖത്ത് നിസ്കാരം, ഇങ്ങനെ ഈ അഞ്ച് വഖത്ത് നിസ്കാരവും തുടരെ 40 ദിവസം ചെയ്യാൻ കഴിഞ്ഞാൽ അത് വലിയ ഫളീലത്തുള്ള, നരകത്തിൽ നിന്നുള്ള മോചനം ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അത് നമുക്ക് വലിയ ഒരു നേട്ടമായിരിക്കും. അതിനപ്പുറത്തേക്കൊരു നേട്ടം ഉണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടതുണ്ട്. കാരണം അത്രമേൽ പ്രാധാന്യമുള്ള കാര്യമാണ് തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇമാമിനോട് യോജിക്കുക എന്നുള്ളത്. ഇനി 40 ദിവസം ചെയ്യാൻ കഴിയാത്ത ആൾ ജമാഅത്തിൽ പങ്കെടുക്കുമ്പോഴൊക്കെ ഇമാമിൻ്റെ തക്ബീർ ചൊല്ലിയ ഉടനെ തന്നെ തക്ബീർ ചൊല്ലുന്ന ഒരു രൂപത്തിലേക്ക് വന്നാൽ തന്നെ വലിയ ഫളീലത്തും ശ്രേഷ്ഠതയും ലഭിക്കും എന്നതിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും ഫളീലത്തും ഒക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ഗുഡ്നെസ് പാത്തിൻ്റെ നല്ലവരായ ശ്രോതാക്കൾ ഒരുപാട് ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരും അല്ലാത്തവരുമായ ശ്രോതാക്കൾ, നല്ലവരായ ശ്രോതാക്കൾ, അള്ളാഹു അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ കടങ്ങളുള്ളവരുണ്ട്, അള്ളാഹു എല്ലാവരുടെയും കടങ്ങൾ വെട്ടിക്കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് രോഗങ്ങളുള്ളവരുണ്ട്, അള്ളാഹു എല്ലാവരുടെയും രോഗങ്ങൾക്ക് ആജിലായ ശിഫ നൽകട്ടെ. ജീവിക്കുന്ന കാലമത്രയും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ച് ഈമാനോടുകൂടെയുള്ള മരണം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. നമ്മുടെയൊക്കെ ദുനിയാവും ആഖിറവും അള്ളാഹു വിജയത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.